നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയ കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമ തുരുത്ത്. മലയാളത്തിൽ നിരവധി കവിതകൾ പ്രകൃതി ഭംഗിയെക്കുറിച്ചും പരിസ്ഥിതി ചൂഷണത്തെക്കുറിച്ചും ഉണ്ടായിട്ടുണ്ട്. ആശാൻ്റെ പൂക്കാലം, ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്നിവ അവയിൽ ചിലതാണ്. ഇവിടെ ഒരു പ്രദേശത്തിൻ്റെ കാഴ്ചയ്ക്കപ്പുറം അവിടെയുള്ള മനുഷ്യരുടെ വ്യത്യസ്തമായിട്ടുള്ള ജീവിതാവസ്ഥകൾ, അതുപോലെ കവിയുടെ ഭാവന എന്നിവയെല്ലാം ഒന്നിക്കുന്ന കവിതയാണ് ഫാത്തിമ തുരുത്ത്. തൻ്റെ നാട്ടിലെ വളരെ പ്രസിദ്ധമായ ഒരു തുരുത്തിനെ, അതായത് ദ്വീപിനെ കുറിച്ച്, അവിടെയുള്ള കാഴ്ച അനുഭവങ്ങളെക്കുറിച്ച് എല്ലാം ഈ കവിതയിലൂടെ കവി അവതരിപ്പിക്കുന്നു. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിലുള്ള ഒരു ദ്വീപാണ് ഫാത്തിമ തുരുത്ത്. തുരുത്ത് എന്ന് വെച്ചാൽ ദ്വീപ് എന്നുള്ളതാണ് അർത്ഥം. അഷ്ടമുടിക്കായലിൽ ധാരാളം ദ്വീപുകളുണ്ട്. ജനവാസമുള്ള തുരുത്തുകളിൽ ഏറ്റവും പ്രധാനമാണ് ഫാത്തിമ തുരുത്ത്. തെങ്ങുകളും പാഴ്ചെടികളും ചെറിയ കുടിലുകളും നിറഞ്ഞതാണ് ഫാത്തിമ തുരുത്ത്. ഇന്ന് 150ഓളം കുടുംബങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട്. ചെറുവള്ളങ്ങൾ മാത്രമായിരുന്നു ഇത്രയും നാളിതുവരെ അങ്ങോട്ടേക്കുള്ള യാത്രാമാധ്യമം. എന്നാൽ ഇന്ന് ദ്വീപിലേക്ക് ഒരു പാലത്തിൻ്റെ പണി ഏകദേശം പൂർത്തിയായിരിക്കുന്നു. അങ്ങോട്ടുള്ള യാത്രയുടെ ദുർഘടം ഏറെ വൈകാതെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദ്വീപ് 4 ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. എങ്കിലും കുടിവെള്ളം ആണ് ഇന്നും അവരുടെ പ്രധാന പ്രശ്നം. ക്രൈസ്തവ സഭ ആരാധിക്കുന്ന ഫാത്തിമ മാതാവുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളാണ് ഈ ദ്വീപിന് ഈ പേര് വരാൻ ഉള്ള കാരണം. ശേഷം കവിത ശ്രദ്ധിക്കൂ. ഫാത്തിമ തുരുത്ത്. ഫാത്തിമ തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം. പൂക്കളോടു പൂക്കളെ തിരക്കണം, രാക്കിളിക്കു കൂടുപാട്ട് പാടണം. കായലിൽ കിനാവ് കണ്ട് പായുമാ, പായൽ മാല ഇട്ട് കൊപ്ലി മീനിനെ. പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണി ചെടിക്കു ചൊല്ലിയാടുമ്പോൾ, പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ, ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ 4 ദിക്കിലും കറുത്ത കോട്ടയായി, തീക്കുടുക്കകളുടയ്ക്കുമന്തിയിൽ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ, രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ, പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവന തുരുത്തിലൊന്നു പോകണം. ഫാത്തിമ തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവു കാണണം. പൂക്കളോടു പൂക്കളെ തിരക്കണം,
രാക്കിളിക്കു കൂട്ടുപാട്ട് പാടണം, രാക്കിളിക്കു കൂട്ടുപാട്ട് പാടണം. നന്ദി.